1/2 ലിറ്റർ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 100 ഗ്രാം പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. പഞ്ചസാര ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, പഞ്ചസാര ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള തേങ്ങാപ്പാൽ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലപോലെ മാവൊന്ന് കലക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ട് മാവൊന്ന് പൊങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. 1 മണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര വലിപ്പം വേണം അതിനനുസരിച്ചിട്ടൊന്ന് ഒഴിച്ചിട്ട് ഒന്നൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ചെറിയ തീയിലിട്ടിട്ട് അടച്ചിട്ട് ഓരോന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.